അൽഹംദുലില്ലാഹ്. യർഹമുക്കില്ലാഹ്. യഹ്ദീകും അല്ലാഹു വയുസ്ലിഹു ബാലക്കും. अबू, भाभी ने चिंकी तो आप क्यों जवाब दे रहे हो? एक मुसलमान का दूसरे मुसलमान के ऊपर कुछ हुकूक वाजिब होता है। उसमें से एक है कि अगर कोई चीखे तो अल्हम्दुलिल्लाह कहे, तो जवाब में हम यरहमकल्लाह बोलना चाहिए। अच्छा, तो इसका माना क्या है बू? हाँ, यरहमकल्लाह माना है अल्लाह ताला तुझ पर रहम फरमाए। अच्छा, അൽഹംദുലില്ലാഹ്. यरहमुकल्लाह. യഹ്ദീകും അല്ലാഹു വയുസ്ലിഹു ബാലക്കും. बेटे, अगर लड़कियों को हम दुआ देते हैं तो यरहमकिल्लाह बोलना चाहिए। अगर वो लड़का है तो यरहमकल्लाह बोलेंगे। समझ में आए? മാഷാ അല്ലാഹ്. കുഞ്ഞു മനസ്സുകളിൽ നന്മയും സ്നേഹവും വളർത്തിയെടുക്കാൻ, നല്ലത് മാത്രം കാണാനും കേൾക്കാനും കുട്ടികൾക്ക് ഞങ്ങൾ അവസരമൊരുക്കുന്നു. ഞങ്ങളുടെ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഈ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.